നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു വ്ലോഗുമായിട്ടാണ്. 2018 പ്രളയത്തിലെ ആറന്മുളയിൽ നിന്നുള്ള കുറച്ച് വിഷ്വൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഇത് കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു, ശരിയല്ലേ? അതെ, പക്ഷെ അതെന്താ പറ്റിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച ഇതേപോലെ തന്നെ ഇതിലും ഭീകരമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടെ ആയിരുന്നല്ലോ വടക്കൻ ജില്ലകളൊക്കെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇടാനായിട്ട് പറ്റിയില്ല. അപ്പം ഈ 15-ാം തീയതി, അതായത് ഇന്ന് 15 ആവുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് ഒരു വർഷം തികയാണ്. കഴിഞ്ഞ വർഷം 15-ാം തീയതിയാണ് ശരിക്കും ഞങ്ങള് ഒക്കെ ഈ ഭീകരമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെ കടന്നുപോയത്. ശരിക്കും അതിന്റെ ആ ഒരു ഷോക്ക് മാറിയോന്ന് ചോദിച്ചാൽ മാറിയിട്ടില്ല. ഇപ്പോഴും നമ്മുടെ വീട്ടിലും നമ്മുടെ നാട്ടിലും ഉള്ളവരൊക്കെ തന്നെ ശരിക്കും വെള്ളം കയറുമോ പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അങ്ങനത്തെ വല്ലാത്ത സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ചിന്ത. അപ്പോ നമ്മളിങ്ങനെ ഇരുന്ന് വർത്താനം പറയുന്നതിനകത്തിൽ വലിയ അർത്ഥമില്ല. നേരെ നമുക്ക് വിഷ്വൽസിലേക്ക് പോവാം. ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്ന വിഷ്വൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിന്റെ ഭാഗത്തുള്ള വിഷ്വൽസ് ഉണ്ട്, അതേപോലെ ആക്കിര ജംഗ്ഷൻ, അങ്ങനെ മെയിൻ ആയിട്ടുള്ള ജംഗ്ഷനകത്തുള്ള ജംഗ്ഷനിലെ വിഷ്വൽസ് ഉണ്ട്. അപ്പൊ ഇതിപ്പോ നമ്മൾ എടുത്തിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതായത് വെള്ളം കയറാത്തപ്പോഴത്തെ ഉള്ള അവിടുത്തെ വിഷ്വൽസും വെള്ളം കയറി കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസും കൂടാണ്. കാരണം ഇല്ലെങ്കിൽ മനസ്സിലാവത്തില്ല ഇത് എവിടാണെന്നുള്ളത്. അപ്പൊ ഈ വിഷ്വൽസ് എല്ലാം നമുക്ക് തന്നിട്ടുള്ളത്, അതായത് പ്രളയത്തിന്റെ സമയത്തെ വിഷ്വൽസ് എല്ലാം നമുക്ക് തന്നിട്ടുള്ളത് ഹരീഷൻ തിരുമേനിയാണ്. അപ്പൊ നമുക്ക് വിഷ്വൽസിലേക്ക് പോയാലോ? ഇത് ആറന്മുള ക്ഷേത്രം. ഈ ഇത്രയും ഹൈറ്റ് ഉള്ള ഈ ക്ഷേത്രത്തിന്റെ 4 പടി കൂടെ മുങ്ങാനുണ്ടായിരുന്നുള്ളൂ. അത്രയും ലെവലിൽ വെള്ളം വന്നു. ഇനി പ്രളയ സമയത്തെ വിഷ്വല് കാണാം. അമ്പലത്തിന്റെ അവിടോട്ട് ഓക്കെ, 2006 ശേഷം ആദ്യമായി നടക്കുന്ന ഏറ്റവും വലിയ ജലപ്രളയമാണ് ഇവിടെ നടക്കുന്നത്. 2002, 2006 നടന്ന ഏറ്റവും വലിയ ജലപ്രളയത്തിന് ശേഷം അടുത്തതായി നടക്കുന്ന ഏറ്റവും വലിയ ജലപ്രളയമാണ്. ജനങ്ങൾ അങ്ങേയറ്റം ദുരിതത്തിൽ, അങ്ങേയറ്റം ആശങ്കാജനകമായി നിൽക്കുന്ന ഒരു സമയമാണിത്. ഈ ജലപ്രളയം ഒരു പരിധിവരെ അവസാനിച്ചില്ലെങ്കിൽ ഞങ്ങൾ നാട് വിട്ട് എങ്ങോട്ട് പോകണമെന്ന് തന്നെ ഞങ്ങൾക്കറിയില്ല. ആ രീതിയിലാണ് തിരുവാറന്മുള ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിൽ ഇന്ന് ഈ താണ്ഡവം ആടിക്കൊണ്ടിരിക്കുന്ന ജലപ്രളയം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇതിപ്പോ അമ്പലത്തിന്റെ അടുത്തുള്ള വിഷ്വലാണ്. അമ്പലം ഒരു 18 അടി ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരു 4-5 പടി ബാക്കി നിൽക്കുന്ന രീതിയിൽ വെള്ളത്തിന്റെ ലെവൽ വന്നായിരുന്നു. ഇതിപ്പോ അമ്പലത്തിന്റെ ദൂരെ നിന്നുള്ള ഒരു ഫോട്ടോ ആണ്. അപ്പോൾ അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് ബോട്ട് കൊണ്ട് നിർത്തിയിരിക്കുന്നത് കാണാമല്ലോ. ഇത് അമ്പലത്തിന്റെ കിഴക്കേ നടയുടെ വിഷ്വലാണിത്. ഇത് അമ്പലത്തിനകത്തു നിന്നുള്ള വ്യൂ ആണ്. ഇത് ആറന്മുള ഐക്കര ജംഗ്ഷൻ അടുത്തുള്ള പെട്രോൾ പമ്പാണ്. ഇത് പ്രളയ സമയത്തെ വിഷ്വലാണ്, പെട്രോൾ പമ്പും അതിനടുത്തുള്ള സ്ഥലങ്ങളുടെ. വർഷകാല ശ്യാമഭൈരവി കോലമുറയുമ്പോൾ ഞെട്ടി വീണു ജ്വലിച്ച മിന്നൽ ചുരിക വീശുമ്പോൾ ഇളകിയാടിപ്പുറം മുടിച്ച കണ്ണകി പെണ്ണായി കാറ്റ് കരയെ കോർത്തു പല്ലിൽ ഞെരിച്ചമർത്തുമ്പോൾ മഹാനടന രൗദ്രഭീകര മേഘഗർജന സമേതയായി വയലുവഴികളിലലറി ജീവനുലച്ചുപായും ഉന്മദം. അന്നു പമ്പ പേടി തോന്നും സർപ്പസൗന്ദര്യം. അന്നു പമ്പ പേടി തോന്നും സർപ്പസൗന്ദര്യം. ഇത് ഐക്കര ജംഗ്ഷനാണ്. ഇവിടെ എല്ലാം ഒരു നില മുങ്ങുന്ന രീതിയിൽ വെള്ളം വന്നിട്ടുണ്ട്. ഈ ഐക്കര ജംഗ്ഷന്റെ ഇപ്പോഴുള്ള വിഷ്വൽസും അതേപോലെ തന്നെ പ്രളയ സമയത്തെ വിഷ്വൽസും കൂടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എത്ര ലെവൽ വരെയാണ് വെള്ളം വന്നതെന്ന്. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ടുള്ള അവസ്ഥകളും ഒക്കെയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. കാറ്റ് കരയെ കോർത്തു പല്ലിൽ ഞെരിച്ചമർത്തുമ്പോൾ മഹാനടന രൗദ്രഭീകര മേഘഗർജന സമേതയായി വയലുവഴികളിലലറി ജീവനുലച്ചുപായും ഉന്മദം. അന്നു പമ്പ പേടി തോന്നും സർപ്പസൗന്ദര്യം. നാലു നാളിൽ സൗമ്യയായി
രാഗലോലയായി സൂര്യഹൃദയം നെഞ്ചിലേറ്റിയ പ്രേമഭിക്ഷുകയായി സൂര്യഹൃദയം നെഞ്ചിലേറ്റിയ പ്രേമഭിക്ഷുകയായി ഈശ്വരൻ ഉലാത്തുവാൻ വരും മണൽ വിശാലതയിൽ ഈശ്വരൻ ഉലാത്തുവാൻ വരും മണൽ വിശാലതയിൽ തൊട്ടുഴിഞ്ഞ് ജീവിതം പോൽ പമ്പയൊഴുകുന്നു തൊട്ടുഴിഞ്ഞ് ജീവിതം പോൽ പമ്പയൊഴുകുന്നു. ഇത് ആറന്മുള പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷന്റെ ഒരു നില ഫുള്ള് മുങ്ങിയായിരുന്നു. ഇത് ആറന്മുള സത്രം എന്നറിയപ്പെടുന്ന PWD റെസ്റ്റ് ഹൗസും അതിൻ്റെ പരിസരത്തു നിന്നുള്ള വിഷ്വൽസ് ആണ്. ഈ കടവിലാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റ്. ഇത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലേക്കുള്ള വഴിയാണ്. ഇതിൻ്റെ ആർച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വെള്ളം എത്രത്തോളം വന്നിരുന്നു എന്ന്. ഇതെല്ലാം സത്രക്കടവിൻ്റെ പരിസരത്തു നിന്നുള്ള വിഷ്വൽസ് ആണ്. ഇത് ആറന്മുള തറൈ ജംഗ്ഷൻ ആണ്. സിൻഡിക്കേറ്റ് ബാങ്കിന്റെ ആ ഒരു ബോർഡ് കാണുന്നില്ല, ഏകദേശം ആ ബോർഡിന്റെ താഴെ വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇനിയും കാണിക്കാൻ പോകുന്നത് ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലായിരുന്നു. അപ്പൊ അവിടുന്ന് എടുത്തിട്ടുള്ള കുറച്ച് വിഷ്വൽസ് ആണ്. അതായത് വെള്ളം കയറി വരുമ്പോൾ തൊട്ടുള്ളത്, പിന്നെ മാക്സിമം വെള്ളം പൊങ്ങി നിൽക്കുന്ന ഒത്തിരി വിഷ്വൽസ് ഒന്നും ഇല്ല കേട്ടോ. ആ സിറ്റുവേഷനിലൊന്നും നമുക്ക് ഫോണിന് ചാർജ് ഇല്ല, പിന്നെ അങ്ങനെ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ല. ഉള്ള വിഷ്വൽസ് അല്ലെ, കുറച്ച് വിഷ്വൽസേ ഉള്ളൂ, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ ആ ഒരു വിഷ്വൽസ് ആണ്, ഇനി നമുക്കത് കണ്ടിട്ട് വരാം. ഇത് വീട്ടിലോട്ട് വെള്ളം കയറി തുടങ്ങുമ്പോൾ ഉള്ള വിഷ്വൽസ് ആണ്. വീടിന്റെ ഫ്രണ്ടിലുള്ള വഴിയിലൊക്കെ ആണെങ്കിലും ഭയങ്കര ഒഴുക്കായിരുന്നു. ഇത് ഓഗസ്റ്റ് 16 രാവിലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോഴേക്കും വീടിന്റെ ഒന്നാമത്തെ നിലയെല്ലാം മുങ്ങി. ഈ വീഡിയോസ് എല്ലാം എടുത്തത് എൻ്റെ അനിയനാണ്, ഗോകുല്. ഞാനൊക്കെ ഇവിടെ ശബരിപാലാശ്രമത്തിലായിരുന്നു. അപ്പൊ അവിടെ നിന്നുള്ള കുറച്ച് വിഷ്വൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതും കൂടെ നിങ്ങളെ കാണിക്കാം. ഇത് ബാലാശ്രമത്തിൽ നിന്നുള്ള വ്യൂ ആണ്. വെള്ളത്തിന്റെ ലെവൽ നമുക്ക് ഓപ്പോസിറ്റ് കാണുന്ന ആ വീട്ടിലേക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഇതിന്റെ ഏറ്റവും ലാസ്റ്റിലത്തെ ഫോട്ടോയിൽ ആ വീട് കാണുന്നതേ ഇല്ല, അത് ഫുള്ള് മുങ്ങി. ഇത് ബാലാശ്രമത്തിന്റെ അകത്ത് നിന്നുള്ള വ്യൂ ആണ്. അവിടെ ഗേറ്റിനകത്തേക്ക് വെള്ളം ഇങ്ങനെ കയറുന്നതിന്റെ ആ ഒരു ഒഴുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ ഈ ഫോട്ടോയിൽ. ഈ ഫോട്ടോസ് എല്ലാം നമുക്ക് തന്നത് ശബരിപാലാശ്രമത്തിലെ ശ്രീകുമാറിയേട്ടനാണ്. ഇനിയിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രളയം കഴിഞ്ഞിട്ടുള്ള വെള്ളമൊക്കെ താന്നു കഴിഞ്ഞിട്ട് ആ ക്ലീനിങ് ഒക്കെ ആ ഒരു സമയത്തുള്ള അത് ഒത്തിരി വിഷ്വൽസ് ഒന്നുമില്ല കേട്ടോ, തീരെ കുറവാണ്. 1-2 വിഷ്വൽസ് എന്തേ ഉള്ളൂ. പക്ഷെ അത് ഉള്ളതും കൂടെ നമ്മൾ ആ ഉള്ള വിഷ്വൽസും കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ആ സമയത്തെ ഇവിടുത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിരുന്നു. കാരണം ഭയങ്കര ഭയങ്കരമായിട്ട് തെന്നുമായിരുന്നു. അതെ, നമ്മള് അതൊന്ന് പിന്നെന്ന് വെച്ചാൽ മാസ്ക് ഒന്നും വെക്കാൻ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. ഒരു ഇച്ചിരി ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പൊടിയാണ്, ഭയങ്കര പൊടി. ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ചള്ളി, അങ്ങനെ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മാസ്ക് വെച്ചിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളായിരുന്നു. പിന്നെ ശരിക്കും ആറന്മുള എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ആറന്മുള. പക്ഷെ ആ ആറന്മുള ഈ ഗ്രാമം കണ്ടു കഴിഞ്ഞാൽ ഏതോ നമ്മൾ സിനിമയിലൊക്കെ കണ്ട് എവിടെയോ
ഇങ്ങനെ പൊടി പിടിച്ച ചെറിയ ബിൽഡിങ്ങുകളും ഒക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതൊരു കുഗ്രാമത്തിൽ കൂടെ പോകുന്ന ഒരു പ്രതീതിയായിരുന്നു. അപ്പോൾ ചില സീരിയലിലും സിനിമയിലും ഒക്കെ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടുള്ള യുദ്ധഭൂമി കാണിക്കത്തില്ല, എല്ലാം ഇങ്ങനെ ഫുള്ള് പൊടിയൊക്കെ ആയിട്ട് തകർന്നടിഞ്ഞു കിടക്കുന്നത് എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു ശരിക്കും. പച്ചപ്പൊന്നും കാണാനേ ഇല്ലായിരുന്നു. പച്ചപ്പൊന്നും ഇല്ല, ശരിക്കും പൊടി പിടിച്ച ആ വിഷ്വൽസും കൂടി ഞങ്ങൾ കാണിച്ചു. അധികം വിഷ്വൽസ് ഇല്ല കേട്ടോ, അതൊക്കെ വളരെ കുറവാണ് ഈ പറയുന്ന വിഷ്വൽസ് ഒക്കെ. കാരണം നമ്മൾ അന്നേരം ഒന്നും അങ്ങനെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അങ്ങനൊന്നും പറ്റിയ ഒരു മാനസികാവസ്ഥയും കാര്യങ്ങളും ഒന്നും അല്ലല്ലോ. എവിടെ നോക്കിയാലും ചള്ള, അതാണ് അവസ്ഥ. എവിടെ നോക്കിയാലും പൊടി. അങ്ങനെ ഒരു ബ്രൗൺ നിറത്തിലുള്ള ആറന്മുള ഞങ്ങൾ കണ്ട കുറച്ച് ദിവസങ്ങളായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ പച്ചപ്പേ ഇല്ല. എന്തായാലും അപ്പൊ അതിന്റെ കുറച്ച് വിഷ്വൽസും കുറച്ചൊന്നും ഇല്ല അല്ലെ, അതിന്റെ ഒരു 2-3 വിഷ്വൽസ് ഉണ്ട്, അതും കൂടി കാണാം. ഇത് പ്രളയം കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിലുള്ള ആറന്മുളയിൽ നിന്നുള്ള വിഷ്വൽസ് ആണ്. ഇത് ഏകദേശം ആറന്മുള തറയിൽ ജംഗ്ഷൻ മുതൽ ഐക്യര ജംഗ്ഷന്റെ പരിസരം വരെ വരുന്ന വിഷ്വൽസ് ആണ്. ഈ വിഷ്വൽസ് ഒന്നും അത്ര പെർഫെക്റ്റ് അല്ല. ആ ഒരു സാഹചര്യത്തിൽ പറ്റുന്ന രീതിയിൽ എടുത്ത വീഡിയോസും ഫോട്ടോസും ഒക്കെയാണ്. അപ്പോൾ അത് നമുക്ക് എഡിറ്റ് ചെയ്യാതെ തന്നെ ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ഈ വിഷ്വൽസിൻ്റെ ക്ലാരിറ്റിയും ക്വാളിറ്റിയും ഒന്നും വലിയ ശ്രദ്ധിക്കാതെ നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. വെള്ളം താന്നു കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു അവസ്ഥയാണ് ഇത്. ഫുള്ള് ചള്ളയൊക്കെ ആയിട്ട് പിന്നെ ആണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് തെന്നുന്ന രീതിയിൽ നടക്കാനേ പറ്റത്തില്ലായിരുന്നു അതുവഴി കൂടെ ഒന്നും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇത് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഈ ചള്ളയെല്ലാം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ നമ്മൾ കുറേ ദിവസം എടുത്തു. ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര പൊടിയായിരിക്കും. വീണ്ടും മഴ പെയ്യുമ്പോൾ വീണ്ടും ഇതേ അവസ്ഥ തന്നെയാണ്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് റോഡൊക്കെ പഴയ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കുറേ മാസങ്ങൾ തന്നെ എടുത്തു. അപ്പോൾ എല്ലാവരും വിഷ്വൽസ് കണ്ടല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മുടെ ബന്ധുക്കളും ഒക്കെ ദൂരെയുള്ളവരൊക്കെ വിളിച്ചിട്ട് ഇടയ്ക്ക് കോള് കിട്ടുന്ന സമയത്ത് അവർ പറയുന്നത് പറയുന്നത് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടുന്ന് നിങ്ങൾ മാറെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരെ സമാധാനിപ്പിക്കാനായിട്ട് നമ്മൾ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ശരിക്കും നമ്മൾ ഇവിടുന്ന് തൊട്ടപ്പുറത്തെ വീട്ടിലോട്ട് അല്ലെ മുറ്റത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റത്തില്ല. 2 ആൾ പൊക്കത്തിൽ വെള്ളം ഉണ്ടെങ്കിലൊന്ന് സങ്കല്പിക്കാമല്ലോ. നമ്മളത് എത്ര പറഞ്ഞാലും അവർക്കും മനസ്സിലാവുന്നില്ല. അതെന്താ വരാൻ പറ്റാത്ത അല്ലെ, അങ്ങനെ ദൂരെ ഇരിക്കുന്നവർക്കൊന്നും നമ്മൾ പറയുന്നത് വെച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇന്ന് വർത്താനം പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാം. അതുകൊണ്ടാണ് നമ്മൾ വിഷ്വൽസ് കാണിച്ചത്. അപ്പോൾ വിഷ്വൽസ് കാണിച്ചപ്പോഴെങ്കിലും ഏറെക്കുറെ ആ ഒരു അവസ്ഥ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വെള്ളത്തിന്റെ ലെവലും ആ സമയത്തെ അപ്പോൾ എത്രത്തോളം ദുരിതമായിരുന്നു എന്നുള്ളതും ഒക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വർഷം ശരിക്കും ഞങ്ങൾ അനുഭവിച്ച ആ ദുരിതത്തിനേക്കാളൊക്കെ ഇത് നോക്കുമ്പോൾ വയനാട്ടിലെ ആണെങ്കിലും നിലമ്പൂരാണെങ്കിലും അങ്ങനെയുള്ള പ്രദേശങ്ങളെ കാണുമ്പോൾ ഞങ്ങൾ അനുഭവിച്ചതൊന്നും അല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്ന അത് കാണുമ്പോഴാണ്.
ഇപ്പോഴും ശരിക്കും കഴിഞ്ഞ വർഷത്തിലെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ ഇപ്പോഴും ആ ഒരു ഷോക്കിലായിരിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും, അവർ ഏതൊരു അവസ്ഥയിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നതെന്ന് ചിന്തിക്കുമ്പോൾ നമുക്കത് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റും അത് എത്ര മോശമായിട്ടൊരു അവസ്ഥയാണെന്നുള്ളത്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായം നമുക്ക് അവർക്ക് എങ്ങനെയായാലും ഇപ്പോൾ ഡയറക്റ്റ് ആൾക്കാരിലേക്ക് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കണം. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അപ്പൊ നമ്മളത് ഓരോരുത്തരും, അത് ചെറുതോ വലുതോ എന്നുള്ളതല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്രയാണോ അത് നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കണം, അല്ലേ? നമ്മുടെ സാഹചര്യം തന്നെയാണിത്. അപ്പോൾ ഇവിടുന്ന് ആറന്മുളയിൽ നിന്നാണെങ്കിൽ തന്നെ ഒരുപാട് ചേട്ടന്മാരും അതേപോലെ തന്നെ പിള്ളേർ സെറ്റൊക്കെ തന്നെ ഗ്രൂപ്പായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നിലമ്പൂരേക്കോ അതേപോലെ തന്നെ വയനാട്ടിലേക്കൊക്കെ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി തന്നെ അവർ കുറെ ചെയ്തു. അതേപോലെ തന്നെ ഇനി ശനിയാഴ്ചയൊക്കെ ഓരോ ഗ്രൂപ്പ് പോകാനായിട്ട് റെഡി ആവുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഇപ്പം ഞങ്ങളുടെ അവസ്ഥ ഇത് നമ്മളത് നേരിട്ട് അനുഭവിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന്റെ തീവ്രത മനസ്സിലാവത്തുള്ളൂ. നമ്മൾ ദൂരെ ന്യൂസ് കാണുമ്പം ശരിയാണ്, നമുക്ക് പേടിയുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മളത് നേരിട്ട് അനുഭവിക്കുമ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഒരു പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പൊ ഒരു 3-4 ദിവസത്തെ പ്രളയത്തിന്റെ ഇത് ബാക്കി എന്ന് പറഞ്ഞാൽ അതിന്റെ ആ ഒരു അതിജീവനം എന്ന് പറഞ്ഞാൽ അതിനും ഇരട്ടി ദിവസങ്ങൾ എടുത്താലും കഴിയത്തില്ല. അതാണ് സത്യം. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും മഴയൊന്ന് കൂടിയാൽ ടെൻഷൻ ആവുകയാണ് ഞങ്ങൾ ഓരോരുത്തരും ശരിക്കും പറഞ്ഞാൽ. കാരണം ആ ഒരു അവസ്ഥ നേരിട്ട് നമ്മൾ അനുഭവിച്ചതുകൊണ്ട്. അപ്പൊ ഈ ഒരു വർഷമായിട്ട് ഞങ്ങൾക്ക് ഇത്രയും അത് നമ്മുടെ മനസ്സിൽ അത്ര ആ ഒരു എഫക്റ്റ് അതിനുണ്ടെങ്കിൽ ഇപ്പൊ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്കത് ശരിക്കും പറഞ്ഞാൽ ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്താണോ നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം നമുക്ക് ഒരുമിച്ച് നിന്നാൽ അവർക്ക് ചെയ്തു കൊടുക്കാം. വേറെ ഒന്നുമില്ല. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.